ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വി ജെ ടേസ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പൂവാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള ഈ പൂവിനെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്നറിയില്ല. എന്തായാലും നമുക്ക് ആ പൂവിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അങ്ങനെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന പൂവിൻ്റെ അടുത്തോട്ട് ചെല്ലാം. ഇത് കണ്ടല്ലേ, ഇത് എൻ്റെ ഒരു നെയ്ബറിൻ്റെ വീടാണ്. ഒരുപാട് പൂക്കൾ അവർ ഈ ഗാർഡനിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കൂ. നമ്മൾ പറയാൻ ഉദ്ദേശിച്ച പൂവിൻ്റെ അടുത്തെത്തി. കണ്ടില്ലേ, ഈ പൂവിനെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ ശംഖുപുഷ്പം എന്ന പേരിൽ അറിയപ്പെടുന്ന പൂവാണ്. ഈ പൂവിൻ്റെ മെഡിസിനൽ വാല്യൂസിനെ കുറിച്ച് എത്ര പേർക്ക് അറിയുന്നു അറിയില്ല. ഈ ശംഖുപുഷ്പം തന്നെ പല വെറൈറ്റികളിലുണ്ട്. ഇത് നോക്കൂ, ആ ഉണ്ടോ, വെള്ള കളറുള്ള ശംഖുപുഷ്പം. പക്ഷേ ഇത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന മെഡിസിനായിട്ട് ഈ വയലറ്റ് കളറിലെ ഈ ശംഖുപുഷ്പമാണ്. ഇത് ഒറ്റ ഇതളിലും അവൈലബിളാണ്. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് ഇതളുള്ള ഒരു പൂവാണ് കേട്ടോ. അതല്ലേ, ഈ വള്ളിയാണിത് നന്നായി പടർന്നു കയറി. ഇത് വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്, പോസിറ്റീവ് എനർജിയൊക്കെ കൂടും. അതേപോലെ തന്നെ ഇത് നമ്മൾ ഹിന്ദു ഐതിഹ്യ പ്രകാരം ശിവൻ്റെ ഒരു പുഷ്പം കൂടിയാണ്. അതെല്ലാം ഇങ്ങനെ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൂവാണ് കേട്ടോ. ഇതിൻ്റെ മെഡിസിനൽ വാല്യൂസ് ഞാൻ പറയാം. ഈ ഫ്ലവർ കൊണ്ട് നമ്മൾ ബ്ലൂ ടീ എന്നൊരു ചായ ഉണ്ടാക്കി കുടിക്കും. ഇത് നമുക്ക് വളരെ ഹെൽത്തിയാണ്. ഇത് ഡെയിലി നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഗുണങ്ങൾ ഉണ്ടാകും. ഓക്കെ, ഇത് ക്ലിറ്റോറിയ ടെർണേറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ബട്ടർഫ്ലൈ പീ ഫ്ലവർ എന്ന പേരിൽ ഇംഗ്ലീഷുകാർ വിളിക്കുന്ന ഒരു ഫ്ലവറാണിത്. ഇത് നിങ്ങൾക്ക് ആമസോണിലൊക്കെ നോക്കിയാൽ അറിയാം. ഇതിൻ്റെ ഈ ഫ്ലവർ ഉണങ്ങിയ പൂവ് കിട്ടാനായിട്ട് 25 ഗ്രാമിന് ഏകദേശം 450 രൂപ 500 രൂപയുടെ അടുത്ത് വിലയുള്ള ഒരു പൂവാണ് കേട്ടോ. നമ്മുടെ ആൾക്കാർക്ക് ആർക്കും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അത്രയ്ക്ക് അറിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഫ്ലവർ കൊണ്ട് നമ്മൾ ബ്ലൂ ടീ എന്നൊരു ചായ ഉണ്ടാക്കി കുടിച്ചാൽ ഇതൊരു നമുക്ക് ഹെൽത്ത് വൈസുള്ള ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഓക്കെ, അത് ആദ്യത്തെ ബെനഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ ഒരു പൂവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഏജിനേക്കാളും ഇതിൻ്റെ ഈ ടീ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏജിനേക്കാളും കുറച്ചും കൂടെ യങ്ങറായിട്ട് തോന്നിക്കും. പിന്നെ ഇതിൻ്റെ അടുത്ത ബെനഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഐസൈറ്റിന് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ കണ്ണിൻ്റെ ബ്ലർഡ് വെർഷൻ, അതേപോലെ തന്നെ എന്തെങ്കിലും ഐ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. ശംഖുപുഷ്പം പല വെറൈറ്റിയിൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതൊരു ഇതളുള്ള ഒരു ശംഖുപുഷ്പമാണ്. അതേപോലെ തന്നെ ഇതാണെങ്കിൽ ഒരുപാട് ഇതളുണ്ട് ഇതിന്. പിന്നെയുള്ളത് വെള്ളയാണ് ഇത് ഉണ്ടോ. പക്ഷേ ഈ വയലറ്റ് കളറാണ് നമ്മൾ അധികവും മെഡിസിൻ യൂസ് ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കുകയാണ് അധികം ചെയ്യാറ്. ഇത് നമുക്ക് ഒരുപാട് മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ ഗ്രേ ഹെയറിനൊക്കെ പ്രിവെൻ്റ് ചെയ്യും. പ്രിമച്ച ഗ്രേ ഹെയറൊക്കെ ഉള്ളവർക്ക് ഇത് ഇതിൻ്റെ ടീ കുടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ ബ്ലൂ ടീ കുടിച്ച് കഴിഞ്ഞാൽ ഡെയിലി ഓരോ ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ ലേഡീസിനൊക്കെ ആണെങ്കിൽ മെൻസ്ട്രൽ പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് അതൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് കൂടാതെ ഇത് ബൂസ്റ്റ് ബ്രെയിൻ ഫങ്ഷൻസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് ഉള്ള ഫങ്ഷൻസൊക്കെ നമുക്ക് മെമ്മറീസും എല്ലാം ബൂസ്റ്റ് ചെയ്യാൻ ഇത് ഉപകാരപ്പെടും. ഇത് ഒരു ഗ്ലാസ് എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഇതിൻ്റെ അടുത്ത ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്ട്രെസ്സും ആൻസൈറ്റിയൊക്കെ കുറയ്ക്കാൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പഴയ ആളുകളൊക്കെ പഴമക്കാരൊക്കെ ഇത് വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിച്ചാൽ അവരെ മെൻ്റലിയുള്ള സ്ട്രെസ്സും അവരെ ആൻസൈറ്റിയൊക്കെ കുറച്ചിരുന്നു. കൂടാതെ ഇത് രാത്രി കാലങ്ങളിൽ നമുക്ക് നല്ല ഉറക്കവും പ്രദാനം ചെയ്യുന്ന ഒരു ടീ കൂടെയാണ് കേട്ടോ. അങ്ങനെ ഈ ബ്ലൂ ടീ കുടിക്കുകയാണെങ്കിൽ ഇത് ആൻറ്റി ക്യാൻസർ ആൻഡ് ആൻറ്റി ട്യൂമറായിട്ട്
ഉപയോഗിക്കാവുന്നതാണ്. അതിനെതിരെ ക്യാൻസറിനെതിരെയൊക്കെ നമുക്ക് ഈ ബ്ലൂടീ സഹായിക്കുന്നതാണ് പറയുന്നത്. ഇത് നമ്മുടെ ബോഡിക്ക് ഡീടോക്സിഫൈഡായിട്ട് ഉപയോഗിക്കും. അതായത് നമ്മുടെ ലിവർ, കിഡ്നി, ഇൻ്റസ്റ്റൈൻസ്, സ്റ്റൊമക്ക് ഇതെല്ലാം ക്ലെൻസസ് ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ഈ ഡ്രിങ്ക് അതായത് ബ്ലൂ ടീ കുടിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസൊക്കെ പുറത്തു പോകാൻ സഹായിക്കും. പിന്നെ ഇത് നല്ലൊരു ഡയറൂട്ടിക്കാണ്. അതായത് ഈ ബ്ലൂ ടീ കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലവണ്ണം യൂറിനേഷൻ ഉണ്ടാകും. അപ്പോൾ ബി പി ഉള്ള പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ അവരെ ബി പി ഒക്കെ ഒന്ന് കൺട്രോൾ ആവാനും ഈ ബ്ലൂ ടീ സഹായിക്കും. ഈ ബ്ലൂ ടീ കുടിക്കുകയാണെങ്കിൽ ഇത് പെയിൻ റിലീവറായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ബോഡി സ്വെല്ലിംഗ് ഉള്ളവർക്കും അതേപോലെ അസ്മാറ്റിക് പേഷ്യൻസിനൊക്കെ അവരെ ലങ്സ് പ്രോബ്ലം ഒരു പരിധി വരെ ഈ ബ്ലൂ ടീ കുടിക്കുകയാണെങ്കിൽ കുറയും. ആൻറ്റിപയറട്ടിക്കായിട്ടൊക്കെ ഉപയോഗിക്കും. അതായത് പനിയൊക്കെ ആണെങ്കിൽ പനിയൊക്കെ കുറയ്ക്കും. അതേപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി കൺവൾസൻറ്റ്, പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ ആയിട്ട് ഈ ഡ്രിങ്ക് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഫൈറ്റ്സ് അഗെയിൻസ്റ്റ് ഇൻസോംനിയ, നമുക്ക് ഉറക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡ്രിങ്ക്സ് അതായത് ബ്ലൂ ടീ ഡെയിലി ഒരു ഗ്ലാസ് വെച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഉറക്കം ഇല്ലാതെ ഇരിക്കുന്ന ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. ബ്ലൂ ടീ ഉണ്ടാക്കാനായിട്ട് ഈ പൂക്കളൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഓക്കെ, നല്ല പ്രാണികളുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ ഈ ഗ്ലാസ്സിൽ അഞ്ചാറ് പൂക്കൾ ഇടുക. ഓക്കെ, അതിൽ നല്ല ചൂടുവെള്ളം ഒരു കാൽ ഗ്ലാസ് ഒഴിക്കണം. എന്നിട്ടൊരു 5-10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും ഈ പൂവിൽ നിന്നുള്ള കളറൊക്കെ ഇറങ്ങി ആ വെള്ളം നല്ല വയലറ്റ് കളറാണ്. അങ്ങനെ നമ്മുടെ ബ്ലൂ ടീയിലേക്കുള്ള ഗ്ലാസ്സിലെ എല്ലാം ആ പൂവിൽ നിന്നുള്ള കളറെല്ലാം ഈ വെള്ളത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അത് തെളിയിച്ചെടുക്കാം. ഇതിലോട്ട് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ബ്ലൂ ടീയിലോട്ട് നമ്മൾ ലെമൺ ഒരു 4 ഡ്രോപ്പ് ഒഴിച്ച് കഴിയുമ്പം ഈ ഒരു ബ്ലൂ കളറ് പർപ്പിൾ കളറായിട്ട് മാറും. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എന്ത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരു 4 ഡ്രോപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ അതിൻ്റെ കളർ കാണിച്ചു. ആ ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ നാരങ്ങ ആഡ് ചെയ്തപ്പോൾ ആ വയലറ്റ് കളറ് മാറിയിട്ട് ഇപ്പോൾ ഒരു പർപ്പിൾ കളറായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഷുഗർ ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് വൈസുള്ള ഹണിയോ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കുടിക്കാം. അതേപോലെ ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് തണുപ്പിച്ച് കുടിക്കാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ പൂവ്. നാച്ചുറൽ ഫുഡ് കളറായിട്ടും അതേപോലെ ബേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാലഡിലൊക്കെ ഈ ഫ്ലവർ ആഡ് ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോടൊപ്പം വരുന്ന ബെല്ലൈക്കണും കൂടെ നിങ്ങളത് പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. താങ്ക് യു ഫ്രണ്ട്സ്, താങ്ക് യു വെരി മച്ച്.